ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പൊട്ടറ്റോ ബോൾസ് ആട്ടോ. അപ്പോൾ അതിനായി 2-3 ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയിട്ട് നന്നായിട്ടൊന്ന് ചീച്ച് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് സ്മാഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് 2-3 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കുതിർത്തിട്ട് നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയിട്ട് ഒരു പൊടി ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഒറിഗാനോവും പിന്നെ ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ പിസ്സ വാങ്ങിയപ്പോൾ കിട്ടിയാൽ നമ്മൾ മലയാളികൾ പിന്നെ ഒന്നും വേസ്റ്റ് ചെയ്യില്ലല്ലോ. അപ്പോൾ അത് കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് മുളക് പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവർ ഇടാട്ടോ. ഒരു 2 സ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉണ്ട പോലെ ആക്കിയെടുക്കണം. ഈ ഉണ്ട പോലെ ആക്കിയിട്ട സംഭവങ്ങൾ നമുക്ക് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ടീ സ്നാക്കൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇപ്പോൾ റമദാൻ കാലമായതുകൊണ്ട് നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക ഗൈസ്. മപ്പാണ് പൊളിയുണ്ട്. ബൈ.